പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. 23/3/2022 നടന്ന 6ാം ക്ലാസ് അറബിക്ക് ചോദ്യ പേപ്പറിൻ്റെ ഉത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനലിൽ ആദ്യമായി വരികയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അറബി ഭാഷയുമായി ബന്ധപ്പെട്ട, അറബി പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും ഇൻഷാല്ലാ. അപ്പോൾ പിന്നെ ഇപ്പോൾ നമ്മുടെ ചോദ്യ പേപ്പറിലേക്ക് നമുക്ക് കടക്കാം. മുൻ വർഷത്തെങ്കിൽ നിന്ന് വ്യത്യസ്തമായി കുറേയധികം ചോദ്യങ്ങൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും പരീക്ഷ വളരെ എളുപ്പവുമായിരുന്നു. നമുക്ക് ഓരോ പ്രവർത്തനമായിട്ട് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം എന്തായിരുന്നു? ബയാൻ അല്ലേ. ഇവിടെ ബയാൻ ഒരു പാരഗ്രാഫ് ഇവിടെ നൽകിയിട്ടുണ്ട്. ആ പാരഗ്രാഫ് വായിച്ച് അതിന് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നാണ്. ഇത് നിർബന്ധമായി എല്ലാവരും ചെയ്യേണ്ട പ്രവർത്തനമാണ് അല്ലേ. എന്താ പാരഗ്രാഫ്? ഉലിദത്ത് സയ്യിദത്തു കെ വി റാബിയ ബി തിരൂരങ്ങാടി. കെ വി റാബിയ എന്ന മഹദിയായ സ്ത്രീ തിരൂരങ്ങാടിയിൽ ജനിച്ചു. ഫി മുഖാതകത്തി മലപ്പുറം, മലപ്പുറം ജില്ലയിലെ സനത്ത് അൽഫിം വത്തിസമിയത്തിൻ വ സിത്തും വ സിത്തീൻ 1966. കാമത്ത് ബി ഹംലത്തി മഹ്വിൽ ഉമ്മിയ, സാക്ഷരതാ ക്യാമ്പയിൻ നടത്തിയവർ. മുന്തു അൽഫിൻ വ തിസമിയത്തിൻ വത്തിസൈൻ 1990 മുതൽ സാക്ഷരതാ ക്യാമ്പയിൻ്റെ നടത്തുന്ന അവരാണ് ഇവരാണ് എന്നാണ്. വഖദ് തമ്മൽ ഇഅ്തിറാഫു ബി ജുഹൂദിഹ അലാ മുസ്തവൽ വത്തനി വൽ ആലം. ലോകതലത്തിലും ദേശീയ തലത്തിലും അവരുടെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെട്ടു. അക്രമത്തഹൽ ഹുക്കൂമത്തിൽ ഹിന്ദിയ, ഇന്ത്യൻ ഗവൺമെൻറ് അവരെ ആദരിച്ചു. ബി മൻഹിൽ ജായിസത്തി പത്മശ്രീ, പത്മശ്രീ അവാർഡ് നൽകിയിട്ടു. സനത്ത് അൽഫൈൻ വ ഇസ്നൈൻ വൈ ഷിരീൻ അല്ലേ 2022. കിതാബുഹൽ മഷ്ഹൂർ, അവരുടെ പ്രസിദ്ധമായ പുസ്തകം ഏതാ? ലിൽ അഹിലാമി അജ്നിഹ എന്നതാണ് അവരുടെ പ്രസിദ്ധമായ പുസ്തകം. സീറ ദാത്തിയ, അതൊരു അവരുടെ സീറ ദാത്തിയ ആത്മകഥാ പുസ്തകമാണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഉലിദത്ത് കെ വി റാബിയ ഫി മുഖാതഅത്തി. കെ വി റാബിയ ഏത് ജില്ലയിലാണ് ജനിച്ചത്? നമ്മൾ പറഞ്ഞു അല്ലേ, മലപ്പുറം. മലപ്പുറം അല്ലേ, അതെ. ഫി അയ്യി സനത്തിൻ നാലത്തല ജായിസത്തി പത്മശ്രീ, പത്മശ്രീ ഏത് വർഷമാണ് അവർക്ക് ലഭിച്ചത്? 2022. കിതാബുകൾ മഷൂർ, അവരുടെ പ്രസിദ്ധ ഗ്രന്ഥം ഏതാ? ലിൽ അജ്നിഹത്തി അഹ്ലാമുൻ. അജ്നിഹത്തിൽ മുത്തക്കസിറയല്ല, അജ്നിഹത്തു അഹ്ലാമു അല്ല അല്ലേ. ലിൽ അജ്നിഹത്തി അജ്നി ലിൽ അഹ്ലാമി അജ്നിഹ. ഉക്തുബുൽ ജം അലി കലിമത്തി ജനാഹ്, ജനാഹ് എന്ന പദത്തിൻ്റെ ജം ഏതാ? അജ്നിഹയാണ് അല്ലേ, അതെ. കാമത്ത് ബി ഹംലത്തി മഹവ്, അവർ ഇവിടെ ഒരു വാക്ക് വിട്ടുപോയി. മഹുവിൽ ഉമ്മിയ എന്നുണ്ട്, അമവിയ എന്നുണ്ട്, ഉമ്മിയ എന്നുണ്ട് അല്ലേ. സാക്ഷരത ഉമ്മിയ എന്നാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ പ്രശ്നം എന്താണ്? ബയാനാത്തു ഷഖ്സിയാണ്, ബയോഡാറ്റ തയ്യാറാക്കുക. എന്താണ് ബയോഡാറ്റ? ബയോഡാറ്റ തയ്യാറാക്കുന്ന ആരുടെയാണ്? മോഹൻദാസ് മഹാത്മാഗാന്ധി അല്ലേ. ഉലിത മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ബി പോർബന്ദർ, പോർബന്ദറിലാണ് ഗാന്ധി ജനിച്ചത്. ഫി അസാനി ഒക്ടോബർ സനത്ത് അൽഫിൻ വ സമാനി മിയത്തിൻ വത്തിസിം വ സിത്തി 1869. വാലിദുഹു കരംചന്ദ് ഗാന്ധി, അത് അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി എന്നാണ്. വാലിദുഹു പുത്ലിബായ്, അമ്മയുടെ പേര് പുത്ലിബായ് എന്നാണ്. സൗജത്തുഹു കസ്തൂർബ ഗാന്ധി, എന്താണ് ഭാര്യയുടെ പേര്? കസ്തൂർബ ഗാന്ധി എന്നാണ്. ഷാറക്ക ഗാന്ധി ഫി ഹറക്കത്ത് ഇസ്തിക്ലാലിൽ ഹിന്ദ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തു. ലുക്ക് ബബി അദ്ബുൽ വത്തൻ, അദ്ദേഹം രാഷ്ട്രപിതാവ് എന്ന് വിളിക്കപ്പെടുന്നു. ജാഹദ ഗാന്ധി ലിൽ ഉൽഫത്തി വൽ മുസാവാത്തി ബൈനൽ മുസ്ലിമീന വൽ ഹിന്ദൂസ്, ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കിടയിൽ സമത്വത്തിനും അടുപ്പത്തിനും വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. ആഷ ഈഷതൻ ബസീത, ലളിത ജീവിതം നയിച്ചു. തൂഫിയ ഗാന്ധി ഫി അസലാസീന യനായർ സനത്ത് അൽഫിം വ തിസമിയത്തിൻ വ സബയും വാർബൈൻ 1947 ജനുവരി 30 അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇസ്മുൽ കാമിൽ എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇസ്മുൽ വാൽപ്പയുടെ പേര് കരംചന്ദ് ഗാന്ധി. ഇസ്മുൽ അമ്മയുടെ പേര് പുത്ലിബായ്. ഇസ്മുൽ സൗജ, ഭാര്യയുടെ പേര് കസ്തൂർബ. അതൊക്കെ മുകളിലെ പാരഗ്രാഫിലുള്ളതാണ് അല്ലേ. താരീഖുൽ മീലാദ് 2 ഒക്ടോബർ. മൂന്നാമത്തെ ആക്ടിവിറ്റി ഹിവാറാണ്, ഹൈവാർ. ഇപ്പോൾ സാലിം മുഹന്ദിസ്, സാലിം ഒരു എഞ്ചിനീയറാണ്. ഏമലുഫി ഷെരിക്കത്ത് ബെത്രോൾ ബി റിയാദ്, റിയാദിലെ
റിയാദിലെ സൗദിയിലെ പെട്രോൾ കമ്പനിയിലെ ജോലിയെടുക്കുന്നത്. യൗമൻ വസല ഇല മക്ക, ഒരു ദിവസം മക്കയിലേക്ക് വന്നു. ലിയാദാ ഇൽ ഉംറ, ഉംറ ചെയ്യുന്നതിന് വേണ്ടി. ലക്കിയ സാലിം മുദരിസഹു ഫി റിഹാബിൽ കഅബ, കഅബയിൽ വെച്ച് അദ്ദേഹം അവന് അവൻ്റെ അധ്യാപകനെ കണ്ടുമുട്ടി. ഫജറാ ബൈനഹുമാ ഹിവാർ, അവർക്കിടയിൽ അപ്പോൾ ഒരു ഹിവാറ് നടന്നു. എന്താണ് ഹിവാറ്? സാലിം പറഞ്ഞു അസ്സലാമു അലൈക്കും. അപ്പോൾ മുദരിസും തീർച്ചയായും എന്ന് പറയും, വാലൈക്കും അസ്സലാം എന്ന് പറയും. മുദരിസ് അറിയാത്ത രീതി, മാൻ എന്താരാന്ന് ചോദിച്ചു. സാലിം പറഞ്ഞു, അന സാലിം, ഞാൻ സാലിമാണ്. അലാ തദ്ക്കുറുനി, എന്നെ ഓർമ്മയില്ലേ? അപ്പോൾ മുദരിസിന്, ആം അതിന് തമല്ലാൻ, നീ എവിടെ ഇപ്പോൾ ജോലി ചെയ്യുന്നത്? എവിടെയാണ്? അന അഅമൽ, ഞാൻ ജോലി ചെയ്യുന്നു. അപ്പോൾ അഅമലു എന്ന് പറയണം. ഫി ഷരിക്ക, മുദരിസ് പറഞ്ഞു, ഫി ഐ ഷരിക്ക, ഏത് കമ്പനിയിലാ? സാലിം പറഞ്ഞു, ഷരിക്കത്ത് പെട്രോൾ ബിൽ റിയാദ്, റിയാദിലെ പെട്രോൾ കമ്പനിയിൽ. അപ്പോൾ മുദരിസ് മാഷാ അള്ളാ, കൊള്ളാം. അന മസ്റൂറും ബിൽ കായിക്ക്, നിന്നെ കണ്ടതിൽ എനിക്ക് സന്തോഷമായി. പിന്നെ സാലിം എന്തോ ചോദിച്ചു. സാലിം ചോദിച്ചത് മനസ്സിലാവുന്ന എങ്ങനെയാണ്? മുദരിസിൻ്റെ മറുപടി കൊണ്ടാ, വസൽത്തു കബൽ സലാസ്തി അയ്യാം, 3 ദിവസം മുമ്പ് ഞാൻ വന്നു എന്നാണ്. അപ്പോൾ എന്തായാലും ചോദിച്ചിട്ടുണ്ട്, എപ്പോഴാണ് വന്നത് എന്ന്, ഇവിടെ വന്നത്. മത്താ വസൽത്ത്, എപ്പോഴാണ് വന്നത്? ഇലാഹുന, ഇവിടേക്ക് എപ്പോഴാണ് വന്നത്? അപ്പോൾ സാലിം പറഞ്ഞു, സാലിം ഹല്ലന്ത വഹീദ്, താങ്കൾ ഇപ്പോൾ ഒറ്റയ്ക്കാണോ? മുദരിസ്നാം, അതെ ഞാൻ നാം, അതെ അന വഹീദ്, ഞാൻ ഒറ്റയ്ക്കാണ്. സാലിം ചോദിച്ചു, മത്താ തർജീവുലൽ, എപ്പോഴെ നാട്ടിലേക്ക് പോണ്? മുദരിസ് പറഞ്ഞു, ബാഴ ഉസ്ബുവായി, 2 ആഴ്ച കഴിഞ്ഞ് ഇൻഷാ അല്ലാ. അപ്പോൾ ഹയ്യാൻ അത്തവൽ, ഇതാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മുദരിസ്, ല ശുക്രൻ, വേണ്ട, നന്ദി എന്ന് പറഞ്ഞു, അല്ലേ? അങ്ങനെ ഇതാ. 4-ാമത്തെ അനാസുറുൽ ലുഗ, നഖ്റു വനുകമ്മിൽ കമാ ഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ എഴുതാൻ. ഉദാഹരണം എന്താ? യാ ഷാക്കിർ ഉക്തുബ് ദറസ്, ഷാക്കിറെ പാഠം എഴുത്. എന്നിട്ട് ഇവിടെ സാജിദിയോ സജനയോട് പറയുമ്പോൾ എന്തായി? ഉക്തുബിയ ദറസ്, അല്ലേ? അങ്ങനെയാണെങ്കിൽ യാ വലതു ഡാഷ് ഇല സബ്ബൂറ എന്നുണ്ട്. അതിൻ്റെ ഉത്തരം നിങ്ങൾ ഇവിടെ നോക്കി കിട്ടും. യാ സജന ഉന്ദുരി ഇല സബ്ബൂറ, നീ സബൂറത്തിലേക്ക് നോക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ വലതിനോട് നോക്കുക എന്ന് പറയണം, പക്ഷെ ഉന്ദുരി അല്ല അവിടെ വയ്ക്കുക, അവിടെ മാറ്റം വരും, അല്ലേ? ഉന്ദുർ എന്നാകും. അടുത്തതോ, യാ ഇവിടെ കുട്ടി, ആ കുട്ടിയുടെ യാ വലതു യഗസിൽ, അല്ലേ? അത് കിട്ടിയത് യഗസിലി എന്നാണ്, ഇവിടെ കഴുകുക, നീ കഴുകുക, സജനയോട് പറയുന്നില്ല, അല്ലേ? അതിന് പകരമാണ് നമ്മൾ യഗസിലിന് പകരം യഗസിലീ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയോടാണ്. അപ്പോൾ ഇവിടെ വലതിനോട് പറയുമ്പോൾ എന്താവും? യഗസിൽ എന്ന് പറയണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ യാ വലതു, വലത് എന്ന വാക്കൊക്കെ ചേർക്കണം, എന്നാലേ മാർക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇവിടെ പെൺകുട്ടിയുടെ പേര് യാ സജന, നമ്മൾ മുകളിലെ ഉദാഹരണം പോലെ തന്നെ എഴുതാം, യഗസിലീ അലിയത. അടുത്തത് യാ വലതു എന്നാ വരിക, ഇവിടെ ആൺകുട്ടിയോടല്ലേ പറയുന്നത്, എന്താ പറയുന്നത്? അതിവിടെ ഉണ്ട്, ഇത് ഹബീന്ന്. ഇവിടെ ഇത് ഹബ് എന്നാവും വലതിനോട് പറയുമ്പോൾ. സജനിയാവുമ്പോൾ ഇത് ഹബി, ഈ ഇലൽ മദ്രസ് ഇവിടെ എഴുതണം. റെഡിയല്ലേ? അടുത്തത് യാ വലതു കുട്ടി ഇജിലിസ്, നീ ഇരിക്കുന്ന വലൽ മക്കത്ത്, ബെഞ്ചിലിരിക്കുന്നു. അപ്പോൾ സജനിയോട്, സജനിയോട് പറഞ്ഞത് ഇജിലിസീന, അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇജിലിസ് എന്ന് വന്നത്. യാ സജന ഇജിലിസി അലൽ മക്കത്ത്, നിങ്ങളുടെ പാഠപുസ്തകത്തിലുള്ള അത് നേർക്കുനേരെ ചോദിച്ചിരിക്കും കേട്ടോ. അടുത്തത് യാ റാഷിദു ഇഖ്റ അൽ കിതാബ്, റാഷിദേ കിതാബ് വായിക്കുക. അപ്പോൾ നമുക്ക് ഇവൾക്ക് റാഷിദ എന്ന് പേര് കൊടുക്കാം. യാ റാഷിദത്തു ഇഖ്റ എന്ന് പറയുമോ? ഇല്ല, ഇഖ്റ ഈ അൽ കിതാബ എന്ന് പറയണം. 5-ാമത്തെ പദ്യം കണ്ട് താഴെ കുറേ പ്രസ്താവനകളുണ്ട്, ആ പ്രസ്താവനയ്ക്ക് അനുയോജ്യമായ പദ്യവരി കണ്ടെത്തണം. 1-ാമത്തെ പ്രസ്താവന എന്താ? അൽ മുഅല്ലിമു യർഫഉ ശഅനി, അധ്യാപകൻ എൻ്റെ പദവി ഉയർത്തും. ഏതാ? അൻത തോലിൽ യൗമ ശഅനി. അൽ മുഅല്ലിമു തുഫ്തഹു ഐനയ്യ, തഫ്തഹു എന്നാണ് വേണ്ടത്. മുഅല്ലിമു എൻ്റെ കണ്ണ് തുറപ്പിച്ചു. തുഫത്തിഹു അല്ലെങ്കിൽ കണ്ണ് തുഫത്തിഹു എന്നാണൊക്കെയാണ് വേണ്ടത്. അൽ മുഅല്ലിമു യുഫത്തിഹു എന്നാണ് വേണ്ടത്, തുഫത്തിഹു അല്ല കേട്ടോ, യുഫത്തിഹു തുറക്കുന്നു. അക്ഷരപ്പിശകാണ്. അൽ മുഅല്ലിമു എന്താ വരിക, യാ എന്താണ് ഇവിടെ, അൻതഖദ് ഫത്തഹ്ത ഐനി എന്നുള്ളതാ ശരി. 3-ാമത്തെ അൽ മുഅല്ലിമു ഹുവ മുറബ്ബി റൂഹ്, അധ്യാപകൻ എൻ്റെ ആത്മാവ് സംസ്കരിച്ചവൻ. അപ്പോൾ യാ മുറബ്ബി റൂഹീനി അല്ലേ. അപ്പോൾ 3 ഇത്ര എഴുതിയ അതിൻ്റെ ഉത്തരങ്ങളായി. ഈ വരി 3-ാമത്തേന് ഇവിടം വരെ വേണമെങ്കിൽ എഴുതാം കേട്ടോ. സൗഫല അൻസൽ ജമീല എന്ന് എഴുതിയാലും തെറ്റില്ല. അടുത്തത് നെക്സ്റ്റ് തസീഫ് മിനൽ മന്ദൂലും കലിമത്തേന് തൻതഹി ബില്ലാം
ലാമിൽ അവസാനിക്കുന്ന വേറെ രണ്ട് വാക്കുകൾ എഴുതാം. ഏതാ? ജമീൽ, ജമീൽ ഇവിടെ ഉണ്ട്. ബാക്കി ഏതാ? സബീൽ, ജസീൽ. അല്ലേ, സബീൽ, ജസീൽ രണ്ട് വാക്കുകൾ എഴുതാം. ഇനി ആറാമത്തെ, കാന രാജു മുസാരിയൻ. രാജു എന്നാണ് ഒരു കച്ചവടക്കാരന. യൂറോപ്പിൽ ഹയവാനാത്ത, അല്ല കച്ചവടക്കാരനല്ല, മുസാരി കൃഷിക്കാരനാണ്. യൂറോപ്പിൽ ഹയവാനാത്തവ തുയൂർ, അയാൾ പക്ഷികളെയും മൃഗങ്ങളെയും വളർത്തുന്നു. യൗമൻ ജാ മുവല്ലിഫു സിറാ, ഒരു കൃഷി ഓഫീസർ വന്നു. ഇലാ മസ്റഅത്തിഹി, അവൻ്റെ എന്താണ് ഇവിടേക്ക് വന്നു. എവിടേക്ക്? അവൻ്റെ തോട്ടത്തിൽ അല്ലെങ്കിൽ ഫാമിലേക്ക് വന്നു. ഫാമിലേക്ക് വന്നപ്പോൾ വാഴ്ത്താ ലഹു ഇസ്തിമാറ, എന്താണ് അദ്ദേഹത്തിന് ഒരു ഫോം കൊടുത്തു. വ തൊലബു മിൻഹു വത്തക്മില, അത് പൂരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. നുസാഇദുഹു കമാ ഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് അദ്ദേഹത്തെ സഹായിക്കാം ഫോം ഫില്ല് ചെയ്യാൻ. ഒന്നാമത്തെ എന്താണ്? സലാസ്താഷറ ദീക്കൻ, അല്ലേ, ഒരു ഉദാഹരണം പറഞ്ഞു. ഇവിടെ 13 കോഴിയുണ്ട്. സലാസ്താഷറ ദീക്കൻ, ഇത് എണ്ണം പഠിച്ചവർക്ക് കിട്ടുള്ളൂ അല്ലേ. ദീക്ക് ഇവിടെ, ദീക്ക് ഇവിടെ മുതക്കറായതുകൊണ്ട്, ദീക്ക് ഇവിടെ മുതക്കറായതുകൊണ്ടായി എണ്ണത്തിൻ്റെ അതതിൻ്റെ ആദ്യ ഭാഗം മോന്നസാക്കണം അല്ലേ, നമ്മൾ പഠിച്ചാണത്. ഇനിയോ ഇവിടെ നോക്കൂ, ദജാജത്തൻ, ഇവിടെ മോന്നസായപ്പോൾ മഴദൂത്, അതായത് എണ്ണുന്ന വസ്തു മുത എന്താണ് മോന്നസ് പെണ്ണായപ്പോൾ ഇത് മുതക്കറായി അല്ലേ. അതാണ് അത് നോക്കിയാണ് നമ്മൾ പൂരിപ്പിക്കേണ്ടത്. ഇവിടെ എത്ര അതുണ്ട്? 19 ആടുണ്ട് അല്ലേ. അപ്പം 19 എന്ന് പറയണം. ഇവിടെ കബിഷ് മുതക്കറായതുകൊണ്ട് നമ്മൾ തിസ്അത്ത് അഷർ എന്ന് പറയും അല്ലേ. അതാണ് ശരി. ഇനി ഇവിടെ 14 എന്താണ്? ബത്തത്ത് എന്ന് പറഞ്ഞാൽ താറാവ്. അപ്പോൾ ഇവിടെ ഇത് മോന്നസ് ആയതുകൊണ്ട് ഇവിടെ മുതക്കറാക്കണം. അർബ അഷറത്ത ബത്തത്തൻ. ഇനി 20 മുയലുകൾ, ഇഷ്റൂന അർണബൻ. 19 മാടുകൾ, 19 പശുക്കൾ, ബക്രത്ത്, ബക്രത്ത്. അപ്പോൾ ഇവിടെ മുതക്കറായി. സബ് അഷറത്ത് ബക്രത്തൻ. 18 പ്രാവുകൾ, സമാനി അഷറത്ത് ഹമാമത്തൻ. ഹമാമത്ത് മോന്നസായതുകൊണ്ട് നമ്മൾ സമാനി എന്ന് പറഞ്ഞു. ഓക്കെ. എട്ടാമത്തത്, അല്ല ഏഴാമത്തത് മുതക്കിറ തയ്യാറാക്കാനാണ്. നഖ്റഉൽ ഫഖ്റത താലിയ വ നുഇദ്ദു മുദക്കിറത്തൻ അൻ ഫവാഇദിൽ മഷി. താഴെ ഒരു പാരഗ്രാഫ് നൽകിയിട്ടുണ്ട്. അത് പ്രകാരം നടത്തത്തിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഒരു പാരഗ്രാഫ് തയ്യാറാക്കുക എന്നാണ്. എന്താ? റുക്കൂബ് ദറാജ, സൈക്കിൾ ഓട്ടം. റുക്കൂബ് ദറാജ റിയാദത്തുൻ ബദനിയ, സൈക്കിൾ ഓടിക്കുന്നത് ഒരു കായിക വ്യായാമമാണ്. വഹുവ യുസീദുൽ ജിസ്മ കൂവത്തൻ വനഷാത്തൻ, അത് ശരീരത്തിന് ശക്തിയും ആവേശവും ഒക്കെ നൽകും. യുക്കവ്വിൽ അലുലാത്ത, അത് നമ്മുടെ മസിലുകളെ ശക്തിപ്പെടുത്തും. വയൊഴത്തിൽ ഇൻസാന സിഹത്തൻ വാഫിയ, മനുഷ്യന് ആരോഗ്യവും ആയുസ്സും നൽകും. വയ തുങ്കദുൽ ജമിയാമിനൽ അമ്രാദുൽ മുദനവിയ, വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് എല്ലാവരെയും രക്ഷിക്കും. അപ്പോൾ നടത്തവും ഏതാണ്ട് എന്താണ് നമ്മുടെ റുക്കൂബ് ദറാജ, സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ അതേ ഗുണമാണ് അല്ലേ നമ്മുടെ നടത്തത്തിനുള്ളത്. അപ്പോൾ ഫവാഇദുൽ മഷി, നടത്തത്തിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ പാരഗ്രാഫിൽ അൽ മഷിയു എന്ന് റിയാദത്തും ബദനി അത് തന്നെ മാറ്റി അങ്ങോട്ട് എഴുതിയാൽ മതി. ഇവിടെ നിങ്ങൾക്ക് വളരെ സിമ്പിളായി എഴുതുന്ന രീതിയാണ് പറയുന്നത്. കൂടുതലായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ. അപ്പോൾ ഞാനിവിടെ അൽ മഷിയു റിയാദത്തുൻ ബദനിയ വഹുവ യസീദുൽ ജിസ്മ ഖുവത്തുൻ വനഷാത്ത ഇതങ്ങനെ തന്നെ മാറ്റി എഴുതിയേക്കാം. ഇത് തന്നെ ഇവിടെ റുക്കൂബ് ദറാജ എന്നത് മാത്രം മാറ്റി അൽ മഷി എന്ന് വെച്ചിട്ടുള്ളൂ. മനസ്സിലായോ? അങ്ങനെ നമുക്കത് പൂർത്തിയാക്കാം. ഇനി എട്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? എട്ടാമത്തെ ആക്ടിവിറ്റി, അത് ഇവിടെ ഒരു താഴെ ഒരു പാരഗ്രാഫ് നൽകിയിട്ടുണ്ട്. താഴെ ഒരു പാരഗ്രാഫ് നൽകിയിട്ടുണ്ട്. ആ പാരഗ്രാഫിലെ ലമീറുകൾ, ലമീറുകൾ കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. ഉദാഹരണത്തിലുള്ളതുപോലെ, ഉദാഹരണം എന്താണ്? ഹയാത്തുൻ തൊയ്യബ, നല്ല ജീവിതം. ഇസ്മി മുർഷിദ്, എൻ്റെ പേര് മുർഷിദ് എന്നാണ്. അന ദാരിസുൻ ഫി സഫി സാദിസ്, ഞാൻ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഇവിടെ അന എന്താണ്? ഒരു ലമീറല്ലേ. ആ സെൻറ്റൻസ് ഇവിടെ എടുത്ത് എഴുതണം. ഇതുപോലെ ഈ ഹുവ യറൂഹു ഇലൽ മദ്രസത്തി സബാൻ, അവനെപ്പോഴും എവിടെ പോകുന്നു? തോട്ടത്തിലേക്ക് പോകുന്നു എന്നതുപോലെ. ഇവിടെ ഈ ഹുവ വന്നതുപോലെ, ഹുവ വന്നതുപോലെ അനയും എടുത്തെഴുതണം. നമ്മൾ പഠിച്ചതാണ് ഹുവയും ഹിയയും അനയും നഹനും അല്ലേ.
അത് പ്രകാരമുള്ള സെൻറ്റൻസുകൾ എടുത്തെഴുതാനാണ്. ഇവിടെ ലി ഉഖ്തുൻ ഇസ്മുഹ ആയിഷ, എൻ്റെ എനിക്കൊരു സഹോദരിയുണ്ട് അവൻ്റെ പേര് ആയിഷ എന്നാണ്. ഹിയ ദാരിസത്തുൻ മുജ്തഹിദ, അവൾ മിടുക്കിയായ വിദ്യാർത്ഥിയാണ്. നഹ്നു നദ്ഹബു ഇലൽ മദ്റസത്തി മഅൻ, ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പോകുന്നു. അബി മുസാരിയുൻ, എൻ്റെ ഉപ്പ ഒരു കൃഷിക്കാരനാണ്. ഹുവ യറൂഹു ഇലൽ മസ്റഅത്തി സബാഹൻ, രാവിലെ അദ്ദേഹം ഫാമിലേക്ക് പോകുന്നു. ഹുവ യഅ്മലു ഫീഹ തിവാലൻ നഹാർ, പകൽ മുഴുവൻ അദ്ദേഹം ജോലിയെടുക്കുന്നു. വ ഉമ്മി മുദരിസ, എൻ്റെ ഉമ്മ ഒരു ടീച്ചറാണ്. ഹിയ തഅമലു ഫിൽ മദ്റസത്തിൽ വിദ്യ, അവ എൽ പി സ്കൂളിൽ ജോലി ചെയ്യുന്നു. നഹ്നു നഈഷു മഅൽ ഫറഹി വസ്സുറൂർ, ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. അല്ലേ, അപ്പോൾ ഇവിടെ അഞ്ചെണ്ണം എഴുതാനുള്ള സ്ഥലമുള്ളത്, നമുക്ക് ഇതും കൂടി വേണമെങ്കിൽ എഴുതാം. അനദാരിസും ഫിസഫി സാദിസ് എഴുതാം. ബാക്കിയുള്ളതെല്ലാം അടിവരിയിട്ടുണ്ട്, അതിവിടെ എടുത്ത് എഴുതിയിട്ടുണ്ട്. അല്ലേ, ഇതുപോലെ എഴുതിയാൽ നമുക്ക് അതിന് അഞ്ച് മാർക്ക് കിട്ടും. മനസ്സിലായോ മക്കളെ? ഇൻഷാല്ലാ. അപ്പോൾ ഈ ആൻസർ കീയും അതിൻ്റെ വിശദീകരണമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്കും എല്ലാവർക്കും അയയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇൻഷാല്ലാ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ പഠനങ്ങളുമായിട്ട് നമുക്ക് ചാനലിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.